ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോക്കനട്ട് ബിരിസ്ത ചിക്കൻ കറി. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് മൂന്ന് സ്റ്റെപ്സിലാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് കോക്കനട്ട് മസാല പേസ്റ്റ് ഉണ്ടാക്കാം. ഒരു കടായി വെച്ചിട്ട് 1 കപ്പ് ഓഫ് ഗ്രേറ്റഡ് കോക്കനട്ട്, 1 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ കോൺ, 1 ടീസ്പൂൺ ഫെനൽ സീഡ്സ് പെരിഞ്ചീരകം, 1 ടീസ്പൂൺ ഓഫ് കൊറിയാൻഡർ സീഡ്സ് ഇട്ട് കൊടുക്കുക. ഇച്ചിരി റോസ്റ്റ് ചെയ്യുക. അതിനുശേഷം 1 ടീസ്പൂൺ ടേമറിക്, 2 നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂൺ ഓഫ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ റോസ്റ്റ് ചെയ്ത മിക്സ്ചർ തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഷി പോലെ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത പേസ്റ്റാണിത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് ബിരിസ്ത ഉണ്ടാക്കാം. ബിരിസ്ത എന്ന് വെച്ചാൽ ഫ്രൈഡ് ഓണിയൻസ് ആണ്. അതിനുവേണ്ടി ഒരു കടായിൽ ഓയിൽ ഒഴിക്കുക. 2 സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്തത്, ഈ എണ്ണയിലോട്ട് ഈ സവാള ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി ഒരു നുള്ളി ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. ഞാനൊരു സ്ട്രെയിനറിലോട്ട് മാറ്റുകയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. നമ്മൾ കൈയും കൊണ്ട് നമുക്ക് പൊടിച്ചിടാൻ പറ്റണം. ഇപ്പം നിങ്ങൾക്കറിയാം നല്ല ക്രിസ്പിയായി. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം. ഇങ്ങനെ കൈയും കൊണ്ട് പൊടിക്കാൻ പറ്റണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ഇത് 1/2 കിലോ ബോൺലെസ് ചിക്കനാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടേമറിക് പൗഡർ, ചില്ലി പൗഡർ, സോൾട്ട് ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി ഒരു കടായി വെക്കുക. അതിനകത്തോട്ട് നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിൽ ഒഴിക്കുക. 1 ടീസ്പൂൺ ഓഫ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. നെക്സ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്യാം. കറി ലീവ്സ്, 2 പച്ചമുളക് ആഡ് ചെയ്യാം. പൊട്ടറ്റോ 1 ഡൈസായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ ടേമറിക് പൗഡർ, 1/2 സോൾട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു ടൊമാറ്റോ ഡൈസായിട്ട് അരിഞ്ഞത് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ടൊമാറ്റോ വെന്തതിന് ശേഷം ആദ്യം നമ്മൾ അരച്ച് നമ്മുടെ കോക്കനട്ടിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള വെള്ളം ഈ സ്റ്റേജിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. കറി തിളച്ചതിന് ശേഷം നമുക്കൊരു 1 to 1.5 ടീസ്പൂൺ ഓഫ് ഗരം മസാല ആഡ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ബിരിസ്ത ആഡ് ചെയ്യാം. കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഇത് ആഡ് ചെയ്യാം. ഫ്രഷ് കറി ലീവ്സ് ആഡ് ചെയ്യുക.
കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യുക. കുറച്ചും കൂടി ഒന്ന് കുറുകാൻ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കോക്കനട്ട് ബിരിസ്റ്റ ചിക്കൻ കറി റെഡിയായി. ഇത് നമുക്ക് നല്ല ചൂട് ചപ്പാത്തിയോ ചൂട് ചോറിൻ്റെ കൂടെ ട്രൈ ചെയ്യാം.